ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഒരു ഹെൽത്ത് ടിപ്സിൻ്റെ വീഡിയോയുമായിട്ടാണ്. അതായത് നമ്മുടെ ഇന്നത്തെ കാലാവസ്ഥയിൽ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ എപ്പോഴും ഉണ്ടാകുന്ന ഒന്നാണ് ചുമയും ജലദോഷവും അതുപോലെ കഫക്കെട്ടുമൊക്കെ. അപ്പോൾ ഇതൊന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും ഹോസ്പിറ്റലുകളിൽ നിന്നുമൊക്കെ ധാരാളം മരുന്ന് മേടിച്ച് കഴിക്കാറുണ്ട്. എങ്കിലും എത്ര മരുന്ന് മേടിച്ച് കഴിച്ചെന്ന് പറഞ്ഞാലും അത് പെട്ടെന്ന് അങ്ങ് വിട്ടുമാറി പോവുകയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വീട്ടിലുള്ള 1-2 ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊക്കെ മാറ്റിയെടുക്കാനുള്ള മരുന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനുള്ള ഒരു ഒറ്റമൂലിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പോലും ചുമയൊക്കെ വരുമ്പം ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു മരുന്നാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ മരുന്നുണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നിസ്സാരക്കാരനല്ല, ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. നമുക്ക് ചുമ മാറുന്നതിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ തലമുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ മുടികൊഴിച്ചിലൊക്കെ നിർത്തുന്നതിനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ചെറിയ ഉള്ളി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മരുന്ന് ഉണ്ടാക്കുന്നതിന് വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. തൊലി കളഞ്ഞെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ കരിന്തൊലി മാത്രം പൊളിച്ച് കളയുക. കൂടുതൽ ഭാഗം പൊളിച്ച് കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ മുകൾ ഭാഗത്താണ് കൂടുതലും ഔഷധ ഗുണങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് മുകൾ ഭാഗത്തെ കരിന്തൊലി മാത്രം പൊളിച്ച് കളയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഉള്ളിയുടെ ആണെങ്കിലും സവാളയുടെ ആണെങ്കിലും തൊലിയൊക്കെ കളയുമ്പം ഇതുപോലെ ശ്രദ്ധിച്ച് കളയുക. ഒത്തിരി അങ്ങോട്ട് തൊലി പൊളിച്ച് കളയാതെ അതിൻ്റെ മുകൾ ഭാഗത്തെ കരിന്തൊലി മാത്രം കളഞ്ഞിട്ട് നമുക്ക് നല്ലതുപോലെ കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഔഷധ ഗുണങ്ങളെല്ലാം ആ മുകൾ ഭാഗത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി തൊലി പൊളിച്ച് കളഞ്ഞ് അതിൻ്റെ എല്ലാ ഗുണങ്ങളും കളയാതിരിക്കുക. അപ്പോൾ ഞാനിവിടെ ഉള്ളിയെല്ലാം നല്ലതുപോലെ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ഉള്ളിയുടെ പുറം ഭാഗത്തുള്ള ഈ കറുത്ത പാടുകളൊക്കെ നല്ലതുപോലെ കഴുകി കളയാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ സവാളയാണെങ്കിലും നമ്മുടെ ഈ കറുത്ത ഭാഗങ്ങൾ നല്ലതുപോലെ കഴുകി കളയുക. ഇത് നമ്മുടെ ശരീരത്തിന് വളരെയധികം അപകടം വരുത്തി വെക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് വൃത്തിയായിട്ട് തന്നെ നമ്മൾ കഴുകിയെടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഉള്ളി മുഴുവൻ വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ ഉള്ളിയുടെ നീര് പിഴിഞ്ഞെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇടിക്കല്ല് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നല്ലതുപോലെ കഴുകി ഉണങ്ങിയ തുണി വെച്ച് വൃത്തിയായിട്ട് തുടച്ചെടുത്തിട്ടുള്ളതാണ്. നമ്മൾ ഈ മരുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ നല്ല ഉണങ്ങിയ തുണി വെച്ച് ഉടച്ചെടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് മിക്സിയിലാണെങ്കിലും നമുക്ക് ഈ ജ്യൂസ് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഈ ഇടിക്കല്ലിൽ ഉപയോഗിച്ച് പിഴിയുന്നത്രയും നല്ലൊരു റിസൾട്ട് നമുക്ക് മിക്സിയിലിട്ട് ഉണ്ടാക്കുമ്പം കിട്ടുകയില്ല. മിക്സിയിലിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ അത് ഒത്തിരി അങ്ങ് അരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇടിക്കല്ല് ഉണ്ടെങ്കിൽ ഇതുപോലെ ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജ്യൂസ് പിഴിഞ്ഞെടുക്കാൻ പാകത്തിൽ ഉള്ളി നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു പാകത്തിലാണ് നമുക്ക് ചതഞ്ഞ് കിട്ടേണ്ടത്. ഒത്തിരി അങ്ങ് അരച്ച് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഞെക്കി ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്രത്തോളം ഉള്ളിയുടെ നീരാണ് പിഴിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി കൂടുതൽ എടുത്തെങ്കിലും കുഴപ്പമില്ല. ഒട്ടും തന്നെ വെള്ളം ഇതിനകത്ത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. വെള്ളം ഒരു തരിയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ ഉപയോഗിക്കാതെ ഉള്ളിയുടെ നീര് പിഴിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചുമ മാറാനായിട്ടും കഫക്കെട്ടൊക്കെ മാറാനായിട്ടും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് ഈ ഉള്ളിയുടെ നീര്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ ചുമ മാറുന്നതിനും കഫക്കെട്ടൊക്കെ മാറുന്നതിനും വളരെയധികം സഹായിക്കുന്ന 2 വസ്തുക്കളാണ് കുരുമുളക് പൊടിയും ഉള്ളിനീരും. അപ്പോൾ ഇത് രണ്ടും മാത്രം കഴിച്ചാൽ തന്നെ നമ്മുടെ ചുമയ്ക്ക് നല്ല ഒരു ശമനം കിട്ടും. അപ്പോൾ മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് രണ്ടും മാത്രം നമുക്ക് 3 നേരം കഴിച്ചാൽ മതി, നല്ലതുപോലെ ചുമ മാറിക്കിട്ടും. ഇനി ഈ ഉള്ളിനീരിൻ്റെയും അതുപോലെ കുരുമുളക് പൊടിയുടെയും ഒക്കെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാം. അതായത് 1 സ്പൂൺ തേനും നമ്മുടെ ചുമയും കഫക്കെട്ടും അതുപോലെ ഒച്ചയടപ്പൊക്കെ മാറുന്നതിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമുക്ക് ഒച്ചയടപ്പൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ കുറച്ച് തേനും അതുപോലെ കുറച്ച് ഇഞ്ചി നീരും കൂടി പിഴിഞ്ഞ് ഒഴിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഒച്ചയടപ്പൊക്കെ നല്ലതുപോലെ മാറിക്കിട്ടും. അപ്പോൾ തേൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. കുരുമുളക് പൊടിയും ഉള്ളിനീരൊക്കെ മാത്രമായിട്ട് കഴിക്കുമ്പം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ 1 സ്പൂൺ തേനും കൂടി കലക്കി എടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചുമയും കഫക്കെട്ടും ജലദോഷവും ഒക്കെ പെട്ടെന്ന് മാറുന്നതിനുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള നമ്മുടെ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റുമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. തേൻ മാത്രം മിക്കവരുടെയും വീട്ടിൽ എപ്പോഴും കാണപ്പെടണമെന്നില്ല. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ചുമ മാറുന്നതിന് കുരുമുളക് പൊടിയും ഉള്ളിനീരും തന്നെ ധാരാളമാണ്. അത് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ചുമയ്ക്ക് നല്ല ഒരു ശമനം കിട്ടും. ഇപ്പം നമുക്ക് ആശുപത്രികളിൽ നിന്നൊന്നും മരിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ചുമ തുടങ്ങുമ്പോൾ തന്നെ ഇതുപോലെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മരുന്ന് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറിക്കിട്ടും. ആദ്യത്തെ ഒരു യൂസിൽ തന്നെ നമുക്കതിൻ്റെ മാറ്റം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എത്ര വിട്ടുമാറാത്ത ചുമയാണെങ്കിലും അതുപോലെ എത്ര കഫമുള്ള ചുമയാണെങ്കിലും ഒരു 3 ദിവസം നമ്മൾ 3 നേരം ഇത് കഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് മാറിക്കിട്ടുന്നതായിരിക്കും. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു 5 മില്ലി അളവിലും, വലിയ കുട്ടികൾക്കാണെങ്കിൽ 10 മില്ലി അളവിലും, പിന്നെ മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ 20-25 മില്ലി അളവിലും കഴിക്കാവുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു മരുന്നാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ നമുക്ക് വെറുതെ കൊണ്ട് പൈസ കളയുകയും വേണ്ട. അതുപോലെ ആൻറ്റിബയോട്ടിക്കുകളൊക്കെ മേടിച്ച് ശരീരം നമുക്ക് കേടാക്കുകയും വേണ്ട. ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കുക എല്ലാവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.